ഹായ്, കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സ്നോയി, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്നോയി അനുസരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പം കുറച്ച് ദിവസം സ്നോയിയുടെ വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം കാണാം. സ്നോയി, ഇതാണ് നമ്മുടെ സ്നോയി. എല്ലാം അനുസരിക്കുന്ന സ്നോയി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടയ്ക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആ സ്നോയി ചെറുതായിട്ടൊന്ന് പ്രസവിച്ചു. 4 കുഞ്ഞുങ്ങളുണ്ട്. കണ്ടോ, ഇത് 2 പേരാണ്. വേറൊരാൾ നടക്കുന്നുണ്ടോ. ഇച്ചിരി ഓടാറൊക്കെ ആയി, ഇനിയിപ്പം കൊടുക്കാറായി. ഇനിവാടാ ഇനി ഒരാളൂടെ ഉണ്ട്. അയാൾ ഭയങ്കര മടിയനാണ് കേട്ടോ. എപ്പോഴും ഒരിടത്ത് ഇങ്ങനെ കിടക്കും. കഴിക്കുക, ഉറങ്ങുക, കഴിക്കുക, ഉറങ്ങുക. വാ. ഇതൊരാൾ. അങ്ങനെ മൊത്തം 4 പേരെ കിട്ടിയിട്ടുണ്ട്. ഇവന് എല്ലാം സോക്സ് ഇട്ട മാതിരിയാണ് അവൻ്റെ ഇതൊക്കെ. ഉണ്ടോ, 4 കാലിലും വൈറ്റ്, വാലിൻ്റെ തുമ്പത്തും വൈറ്റ്, ബാക്കി ഫുൾ ബ്ലാക്കാണ് അവൻ. ഉണ്ടോ, ഇനി ഇവനെ കാണിച്ചു തരാം. ഇവൻ നമ്മുടെ ഈ പാൻഡയുടെയൊക്കെ ഒരു കളർ പോലെ എനിക്ക് അവനെ കാണുമ്പോൾ തോന്നാം. ഫുൾ വൈറ്റാണ്, അതിൽ ബ്ലാക്ക് ഇത്തിരി സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഉണ്ടോ, പിന്നെ അവളെപ്പോലെ ഫുൾ വൈറ്റായിട്ടുള്ള ഒരാളാണ് ഇവൻ. ഇവിടെ ഇനിയിപ്പോൾ ഇവനാണ് അത്യാവശ്യം നമ്മളുടെയൊക്കെ നല്ല കമ്പനി ആയിട്ടുള്ളത്. ഉണ്ടോ, അത് ഫുൾ വൈറ്റാണ്, വേറെ കളറൊന്നുമില്ല ദേഹത്ത്. പിന്നെ ഇങ്ങോട്ട് ഓടി. പിന്നെ എവളും കൂടെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓടിത്തുടങ്ങി. അപ്പം ഇവരിവിടെ വന്നിട്ട് ഇനിയിപ്പോൾ കൊടുക്കാറായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇട്ടത്. ഇവരിവിടെ വന്നിട്ട് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഓരോ വീടുകളിൽ പോകാനുള്ളവരൊക്കെ ഇത് നന്നായിട്ട് ഓടിത്തുടങ്ങി. ഭയങ്കര രസമാണ് കേട്ടോ. ഫുഡൊക്കെ എടുത്തു തുടങ്ങി സ്വന്തമായിട്ട്. ഈ ഒരാൾ മാത്രമേ ഫീമെയിലായിട്ടുള്ളൂ, ബാക്കിയെല്ലാം മെയിലാണ്. അപ്പം ജസ്റ്റ് ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരാളിത് കിടക്കുന്നുണ്ട്. എല്ലാവരും കളിപ്പരുവായിപ്പോയി. ഇനിയിപ്പം നമ്മളിടുന്ന സ്ഥലത്ത് കിടക്കൂല. ഒരാൾ നിൽപ്പുണ്ട്, ഒരാൾ കിടപ്പുണ്ട്. കണ്ടോ, ഇത് അത്യാവശ്യം ഓടിത്തുടങ്ങി. കണ്ടോ. അപ്പോൾ ഓക്കെ, ബൈ.